for latest news, subscribe our channel and press the bell icon to never miss any news. നമസ്കാരം, ഇത് വൺ ഇന്ത്യ മലയാളം. ഒരു മരത്തിന്റെ സംരക്ഷണത്തിനായി മധ്യപ്രദേശ് സർക്കാർ വർഷം തോറും ചിലവഴിക്കുന്ന തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 12 ലക്ഷം മരത്തിന്റെ സംരക്ഷണത്തിനായി മാത്രം 4 പേരെ നിയമിച്ചിട്ടുണ്ട്. എന്താണ് ഈ മരത്തിന്റെ സവിശേഷത എന്നായിരിക്കും ഇപ്പോൾ പലരും ആലോചിക്കുന്നത്. 5 വർഷം മുൻപ് ഇന്ത്യൻ സന്ദർശനത്തിനെത്തിയ ശ്രീലങ്കൻ പ്രസിഡന്റ് മഹീന്ദ രാജപക്സെ അവിടെ നിന്നും കൊണ്ടുവന്നതാണ് ഈ ബോധിവൃക്ഷത്തിന്റെ തൈ. അദ്ദേഹം തന്നെ വൃക്ഷത്തെ ഇവിടെ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. BC 3 നൂറ്റാണ്ടിൽ ബുദ്ധന് ബോധോദയം ലഭിച്ചപ്പോൾ ബോധിവൃക്ഷത്തിന്റെ ഒരു ശാഖ ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോയി നട്ടുപിടിപ്പിച്ചു എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള സങ്കല്പത്തെക്കുറിച്ച് സാഞ്ചിയിലെ മഹാബോധി സൊസൈറ്റി ഓഫ് ഇന്ത്യ പറയുന്നത്. മരം നനയ്ക്കാനുള്ള വെള്ളത്തിനായി അടുത്തു തന്നെ ഒരു ജലസംഭരണി ക്രമീകരിച്ചിട്ടുണ്ട്. മരത്തിന്റെ ആരോഗ്യം പരിശോധിക്കാനായി മധ്യപ്രദേശ് കാർഷിക വകുപ്പിലെ ഒരു സസ്യശാസ്ത്രജ്ഞൻ എല്ലാ ആഴ്ചയും എത്തും. മരം നിൽക്കുന്ന കുന്നുൾപ്പെടെയുള്ള മേഖല ബുദ്ധ സർവകലാശാലയ്ക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ മേഖല ബുദ്ധിസ്റ്റ് സർക്യൂട്ടായി വികസിപ്പിക്കുമെന്നും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് വരുൺ അവസ്തി പറയുന്നു. എന്തായാലും ഒരു മരത്തിന് വേണ്ടി ഇത്രയും തുക ചിലവഴിക്കുന്നതിനെതിരെ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കർഷക ആത്മഹത്യയിൽ നടക്കുന്ന മധ്യപ്രദേശിലെ 51 കർഷകർക്ക് സഹായം നൽകാൻ ഈ തുക വിനിയോഗിക്കാവുന്നതാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ ദേശീയ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക വൺ ഇന്ത്യ മലയാളം.